ഫിലിം ഗ്യാരേജിന്റെ ഏറ്റവും പുതിയ സിനിമാ വാർത്തകളിലേക്ക് ഇവർക്കും സ്വാഗതം. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ ടീസർ ഇന്ന് വൈകിട്ടോടെ പുറത്തു വന്നിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ സുകുമാര കുറുപ്പായിട്ട് വേഷമിടുന്ന ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീനാഥ് രാജേന്ദ്രനാണ്. ചിത്രത്തിന്റെ ടീസർ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ചില ഡീകോഡിംഗ് സീനുകളും ഒപ്പം തന്നെ ഹിഡൻ ഡീറ്റെയിൽസുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നത്. വൈകാതെ തന്നെ നമുക്ക് അവർ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ ടീസർ തുടങ്ങുന്ന ആദ്യം തന്നെ ഒരു കാർ കത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സുകുമാര കുറുപ്പിന്റെ ജീവിതത്തിലെ ഏറ്റവും വഴിത്തിരിവാകുന്ന ഒരു രംഗമാണല്ലോ ഈ ഒരു കാറ് കത്തിക്കുന്ന രംഗം. ഈ ഒരു കാറിലുള്ളത് ചാക്കോയാണ് എന്നത് ഉറപ്പാണ്. അതുതന്നെയാണ് അടുത്തൊരു രംഗത്തിൽ ഇന്ദ്രജിത്ത് കാറ് കത്തി നിൽക്കുന്ന കാറിന്റെ ഉള്ളിൽ ആരാണ് എന്ന് നോക്കുന്നത്. ടൊവിനോ തോമസ് ആണ് ചിത്രത്തിലെ ചാക്കോ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇനി ചിത്രത്തിലെ ആ ഒരു ടീസറിന്റെ അടുത്തൊരു രംഗത്തിലേക്ക് വരികയാണെങ്കിലോ ഒരു എയർഫോഴ്സ് ഓഫീസിന്റെ ഒരു ആകാശ ദൃശ്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നേരത്തെ പുറത്തു വന്ന ദുൽഖർ സൽമാന്റെ ഈ ഒരു കുറുപ്പ് എന്ന ചിത്രത്തിലെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു എയർഫോഴ്സ് ഓഫീസർ ആണ് എന്ന്, അതിൽ നിന്ന് വളരെയധികം വ്യക്തമായിരുന്നു. ചിത്രത്തിൻ്റെതായി നേരത്തെ പുറത്തു വന്ന ഒഫീഷ്യൽ പോസ്റ്ററുകൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ദുൽഖർ സൽമാന്റെ കുറുപ്പ് എന്ന കഥാപാത്രം സിനിമയിൽ സുകുമാര കുറുപ്പ് റിച്ചാണ് എന്ന് ഈ ഒരു ചിത്രത്തിലെ പല രംഗങ്ങളും തെളിയിക്കുന്നുണ്ട്. കുറ്റകൃത്യത്തിന് ശേഷം സുകുമാരക്കുറുപ്പ് നാടുവിട്ട് ബോംബെയിലേക്കാണ് എത്തുന്നത് എന്ന തരത്തിലുള്ള സൂചനകളാണ് ചിത്രത്തിന്റെ ടീസറിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അത് വ്യക്തമാക്കുന്ന ഒന്നാണ് കുപ്രസിദ്ധ കുറ്റവാളി കൂടിയായ സുകുമാരക്കുറുപ്പിന്റെ അനൗൺസ്മെന്റ് നടത്തുന്നതും ഒപ്പം തന്നെ അവിടെ ഒരു തെരുവിലെ മതിലിൽ ഈ ഒരു പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. ടീസറിലെ മറ്റൊരു രംഗമാണ് തല കീഴായി ഒരാളെ അടിക്കുന്നത്. ഒരുപക്ഷെ കുപ്രസിദ്ധ കുറ്റവാളി കൂടിയായ കുറുപ്പിന്റെ സുഹൃത്തിനെ ആയിരിക്കും ഇങ്ങനെ അടിക്കുന്നത്. അത് ഷൈൻഡോം ചാക്കോ ആണ് എന്നാണ് കരുതപ്പെടുന്നത്. 36 വർഷങ്ങളിലായിട്ട് 1000-ലധികം യാത്രകൾ നടത്തിയിട്ടും അതിനോടൊപ്പം തന്നെ ഒട്ടേറെ ആളുകളെ ചോദ്യം ചെയ്തിട്ട് പോലും ഇതുവരെ ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ദ്രജിത്ത് പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 3 പതിറ്റാണ്ടുകളിലായിട്ട് വിവിധ പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷണം പല രീതിയിലും നടത്തിയിട്ടും ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത സുകുമാരക്കുറുപ്പിനെ ഇനി ഒടുവിൽ കണ്ടെത്താൻ കഴിയുമോ എന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം തേടിയാണ് നാം 28-ാം തീയതി തിയേറ്ററുകളിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് സീനാണ് എന്ന് കരുതപ്പെടുന്ന ഒരു സീനാണ്. കൈനോട്ടക്കാരി ഒരാളെ ഭീതിപൂർവ്വം നോക്കിയിട്ട് താങ്കളുടെ പേര് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ കുറുപ്പ് എന്ന് ഉത്തരം പറയുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ശരീരം കൊണ്ട് ദുൽഖർ സൽമാന്റെ ശരീരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും ഫേസ് നോക്കുമ്പോൾ ആൾമാറാട്ടം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാത്തിരിക്കാം ചിത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായിട്ട്. ഇന്നത്തെ ഒരു വീഡിയോയുടെ അഭിപ്രായം എന്ത്? കൂടുതൽ വാർത്തകൾക്കായിട്ട് കാത്തിരിക്കുക. ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.